തൊപ്പി RIP മൂത്ത തൊപ്പി RIP. എടാ നിങ്ങളെ ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം. ഇത് കണ്ടോണം, ഇത് കണ്ടോണം. കുണ്ണ 4 മണിക്കൂർ മുന്നേ BGMA കയറി കുണച്ചോണ്ടിരുന്നിട്ട് ഇറങ്ങിയാണ്. അവനെ പോലീസ് പോയിട്ട് അവന്റെ വീട്ടുകാർ പോലും അവനെ പിടിക്കാൻ പറ്റില്ല, മനസ്സിലായി? അവൻ BGMA കളിച്ചോണ്ട് അവന് മറ്റേ സൈക്കോപാത്തായിട്ട് BGMA കൂടെ നടക്കുന്നുണ്ട്. ക്യാമ്പ് ചെയ്ത് അവന് പഠിക്കുന്നത്. അത് എനിമിനെ കുണ്ണതേ ഇതിനകത്ത് കിടക്കുന്നുണ്ടാ തൊപ്പി അയൽക്കൂട്ടം കോലിയിടർ കണ്ട 5 KD, മനസ്സിലായി? 21 പോസ്റ്റ് ചെയ്ത് കുണ്ണ. എടാ ഇവൻ BGMA ഡെയിലി കളിക്കുന്നുണ്ട്. രാത്രി സൈക്കോ എന്ന് പറഞ്ഞാൽ മറ്റവനല്ല, നന്മയല്ല, ഇവൻ സൈക്കോ മറ്റേ ഇതില്ലേ ഭ്രാന്തനായിട്ട് രാത്രി ഒരു 3 മണിയാകുമ്പോൾ കയറും, രാവിലെ ഒരു 10 മണി വരെ ഇരുന്ന് കളിക്കും, എന്നിട്ട് ഉറങ്ങും, മനസ്സിലായോ? വീണ്ടും അതുപോലെ തന്നെ. അതാണ് ഇവന്റെ പരിപാടി. അല്ലാണ്ട് അവൻ ഒരു കുഴപ്പം പറ്റില്ല. മരുന്ന് നടക്കുന്നുണ്ട് ഇപ്പോഴും, അതുവഴിയൊക്കെ അടിച്ചു പിടിച്ച് നടക്കുന്നുണ്ട്. പോലീസൊന്നും പിടിച്ചിട്ടൊന്നും ഇല്ല.